ഒരു ജയന്റ് കരാപ്പയെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. നമ്മൾ ഇതുവരെ മേടിച്ചിട്ടില്ലാത്ത നമ്മളെ കുളത്തിന്റെ അകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ ഇവിടെ നിൽപ്പുണ്ട്. ദേ നിൽക്കുന്നു. എന്റെ അമ്പോ മോട്ടോർ ഫിഷിന് ഇടാൻ വേണ്ടി പോവുകയാണ്. 5 ലക്ഷം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇതുവരെ നമ്മുടെ കുളത്തിൽ നമ്മൾ മോട്ടോർ ഫിഷിനെ ഇട്ടിട്ടില്ല. ഇത് വരാലിപ്പോ ചാടിയത് കണ്ടില്ലേ? ഇട്ടേക്കാം. അപ്പൊ ഇവർ അറ്റാക്ക് ചെയ്യത്തില്ലല്ലോ, ഇവർ പെട്ടെന്ന് വലുതാവുമല്ലോ. ഏറ്റവും പോലെ ഫിഷസ് ഉണ്ട്. താഴെയും ഈ സൈഡും മുഴുവൻ ഫിഷസാണ്. ഇതുവരെ ഞാൻ കാണാത്തൊരു കാഴ്ചയാണത്. ഒരാളെ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കണം. നോക്കിയിട്ട് ഈ 2 പേരാൾക്ക് ഒരുമിച്ച് വിട്ടാലും 1 2 അല്ല 6 പേരെയാണ് നമ്മൾ കുളത്തിലിടാൻ വേണ്ടി പോകുന്നത്. ചാട്ടം കണ്ടോ? ഭയങ്കര ചാട്ടം പോകുമ്പോൾ. അപ്പോൾ ഉടനെ തന്നെ നമ്മളൊരു മോട്ടോർ പോണ്ട് അവിടെ കെട്ടുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്.